हरे कृष्ण प्रणाम എല്ലാവർക്കും ഹരേ കൃഷ്ണ हरे कृष्णा प्रणाम ഹരേ കൃഷ്ണ പ്രണാമം കൃഷ്ണ പ്രഭുജി പ്രണാമം പ്രഭുജി എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനചാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാതിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ നമ്മളിന്ന് 15 അല്ലേ നടക്കുന്നത്? ഹരേ കൃഷ്ണ 15 എത്രാമത്തെ മൂന്നാമത്തെ ശ്ലോകം കഴിഞ്ഞ് എത്രാമത്തെ ശ്ലോകം അതായത് ഹരേ കൃഷ്ണ 15 7ാമത്തെ ശ്ലോകം ഇനി പഠിക്കണം. 7 അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് അല്ലെ? നമുക്കറിയാം, ഇതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവണം എന്താ ശ്ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മ വംശ ജീവലോകോ ജീവഭൂത സനാതന മനഃഷഷ്ടീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഇതാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരണം. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിൽ ബദ്ധരായ സകല ജീവശക്തികളും. ബദ്ധമായി ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ. ആരെ വായിക്കുമെന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാനാണ് വായിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മമേവാംശ ജീവലോകേ ജീവഭൂത സനാതനാഃ മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ശരിക്കും നമുക്ക് പറഞ്ഞു തരണം ഈ ലോകം എന്താണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാണ്. പിന്നെ നമ്മളെല്ലാവരും ആരാണെന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതിന് വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ ശ്ലോകം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അംശങ്ങളാണെന്നാണ്. അപ്പൊ നമ്മൾ ഭഗവാനും നമ്മൾ തുല്യാണ്. ഏത് ആ ക്വാളിറ്റിയിലല്ലേ അത് പറയുന്ന ശ്ലോകമാണ് അതല്ലേ? കാരണം ഭഗവാന്റെ അംശമാണ്. കൂടാതെ എന്താണ്?
ഈ ബദ്ധ ജീവിതം നയിക്കും മനസ്സിൽ ആരെങ്കിലും ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ഈ ഭൗതിക ലോകം ദുഃഖമാണെന്നും കൂടെ ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. കൂടാതെ എന്താണ്, ഇത് നമുക്ക് 6 ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ, 6ാമത്തെ ഇന്ദ്രിയങ്ങൾ, അതായത് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ, അത് വെച്ചിട്ട് നമ്മളിവിടെ അധ്വാനിക്കുകയാണ്, ഇല്ലാത്തതിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഭഗവാൻ തന്നെ നമ്മൾ ഭഗവാന്റെ അംശമാണെന്നും അതേപോലെ തന്നെ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഇവിടെ കഠിനാധ്വാനം ചെയ്യണം. നമുക്ക് എന്തിനോ വേണ്ടി നമ്മളിവിടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ സംശയങ്ങൾ എല്ലാതും ദൂരീകരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ജീവസത്തയുടെ വ്യക്തിത്വം പരംപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവ്, അല്ല. നമുക്ക് ഭഗവാന്റെ വ്യക്തിത്വം ഉണ്ടെങ്കിൽ നമുക്കും വ്യക്തിത്വം ഉണ്ട്. കാരണം എന്താണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അവിടെ എല്ലാതും പരിപൂർണ്ണമാണ്. ബാക്കി കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവ്. വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരണങ്ങളിലൂടെ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രാധാന്യമേറിയ വിഷ്ണു തത്വം എന്നും 2ാം തരം മറ്റുള്ളവ ജീവാത്മാക്കൾ എന്ന് പറയുന്നു. അത് 2 തരമായിട്ട് നമുക്ക് തിരിക്കുന്നുണ്ടെന്ന് അറിയാം, അല്ലെ. ഒന്ന് എന്ന് പറഞ്ഞത് ഭഗവാന്റെ വിസ്തരണങ്ങളാണ് എല്ലാതും. 2ാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ജീവാത്മാക്കള്. അപ്പൊ വിസ്തരണങ്ങൾ എല്ലാതും ജീവാത്മാക്കളല്ല, അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതില് വരുന്നതാണ് നരസിംഹമൂർത്തി അല്ലെങ്കിൽ വിഷ്ണുമൂർത്തി, ഇതൊക്കെ ശ്രീരാമൻ, ഇതൊക്കെ എന്താണ്, വിസ്തരണങ്ങൾ പാർട്ടിലാണ് വരുന്നത്. നമ്മളെല്ലാവരും ഈവൻ എവിടെ ബ്രഹ്മാവ് പോലും ജീവാത്മാവിന്റെ ലെവലിലാണ് വരുന്നത്. ബാക്കി അപ്പൊ 2 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞ വിസ്തരണങ്ങളും, 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അംശങ്ങളും. അപ്പൊ അതാണ് അതിൽ പറയുന്നത്. അംശങ്ങളിൽ ശ്രീരാമൻ, നരസിംഹൻ, വിഷ്ണുമൂർത്തി എന്നീ വൈകുണ്ഠ ഗ്രഹങ്ങളുടെ പ്രധാന ദേവന്മാരും ഉൾപ്പെടും. ഏത് ഭഗവാന്റെ വിസ്തരണങ്ങളിൽ ഇത് സംഭവിച്ചിരിക്കും. വിഭിന്ന അംശങ്ങളാണ് ജീവാത്മാക്കൾ, നിത്യദാസരാണ്. നമ്മളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ നിത്യദാസരാണ്. ഇപ്പൊ നിത്യദാസർ എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ നമ്മൾ ചിന്തിക്കണം, ഭഗവാൻ ആനന്ദിക്കുമ്പോഴാണ് നമ്മൾ ആനന്ദിക്കണം. നമ്മളെ കൈ എന്ന് പറയുമ്പോൾ എന്താണ്, കൈ എന്തിനുള്ളതാണ്, നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ. അതിന്റെ അർത്ഥം കൈ വേറെയല്ല, അതേപോലെ തന്നെയാണ് കൈ നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്താണ്, നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടാണ് കൈ ഉള്ളത്, അല്ലെ. ഈ കയ്യിലൊരു പാർട്ടി എന്നത് പറഞ്ഞാണ് ഭഗവാന്റെ അംശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ സ്വാംശങ്ങൾ, വ്യക്തിഗതമായ ദ്വൈതപദം എല്ലായ്പ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ വിഭിന്ന അംശങ്ങൾ കൊണ്ട് തന്നതമായിട്ടുള്ള വ്യക്തിത്വം. അപ്പൊ നമുക്ക് വ്യക്തിത്വം ഉണ്ട്, അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ശരീരം എന്ന് പറയുമ്പോൾ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമ്മളെ അംശങ്ങളും കൂടുമ്പോഴാണ് നമ്മളെ ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എന്താണ്, ഭഗവാനിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കണം. ഭഗവാനാണ്. അന്ന് ഋഷികേശ് ആ വേർഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി, കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അല്ലെ. അപ്പൊ എന്താണ്, നമ്മള് ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ ആനന്ദിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നിത്യദാസത്വം എന്ന് പറയുന്നത്. അതിലേക്ക് എത്തുമ്പോൾ പരിപൂർണമാവുള്ളൂ. നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള സന്തോഷം കിട്ടുന്ന പോലെ തന്നെയാണ് നമ്മൾ എന്ന് പറഞ്ഞ അംശങ്ങള് ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഭഗവാൻ എന്താണ്, ഭഗവാനെ ചെന്ന് നമ്മൊന്നും പറയല്ല ചെയ്യുന്നത്, എനിക്ക് അത് വേണം ഇത് വേണം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കല്ല ചെയ്യുന്നത്. ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് ആനന്ദം ലഭിക്കുകയാണ് നമുക്ക് ചെയ്യുന്നത്. അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. നമുക്കറിയാം അതൊക്കെ. ഭക്തി എന്ന് പറയുന്നത് അതാണ്, അല്ലെ. ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് ആനന്ദം ലഭിക്കുക, ആയ പരമാനന്ദത്തിലേക്ക് കടക്കാം. അല്ലാതെ വേറെ കാര്യങ്ങൾ ഭഗവാനോട് മറ്റുള്ളൊരു കാര്യങ്ങൾ പറയാനുള്ളതല്ല ശരിക്കും ഭക്തി. ഈ ഭൗതിക ലോകത്തിലേക്ക് ജീവനെ മുഖ്യമായി പിടിച്ചിഴയ്ക്കുന്നത് മനസ്സ് തന്നെ. മനസ്സ് സത്വ ഗുണ സമ്പന്നമായിരിക്കെ മനുഷ്യൻ നല്ല കർമ്മങ്ങൾ ചെയ്യും. രജോ ഗുണഭരിതമെങ്കിൽ അവൻ കർമ്മങ്ങൾ ക്ലേശങ്ങളകരമായിരിക്കും. മനസ്സ് തമസിനിടപ്പെട്ടിരുന്ന താഴ്ന്ന തരം ജീവങ്ങളുടെ പദവിയിലേക്ക് നീങ്ങും. അപ്പൊ 3 തരം നമ്മൾ കഴിഞ്ഞ ഇതിലും പഠിച്ചതാണ്, ത്രിഗുണങ്ങൾ, അല്ലെ. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ്, എന്താണ് നമ്മൾ ഭഗവത്ഗീതയിൽ ജനറൽ ആയിട്ട് എല്ലാതും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മളെ പതുക്കെ ഉയർത്തി കൊണ്ടുവരാണ്. നമ്മൾ തമോ ഗുണത്തിലാണെങ്കിലും രജോ ഗുണത്തിലാണെങ്കിലും നമ്മളെ പതുക്കെ ഉയർത്തി കൊണ്ടുതരുന്നതാണ് ഭഗവത്ഗീതയുടെ സാരാംശം. ഇൻഡയറക്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അൾട്ടിമേറ്റ് ഭഗവാൻ ലാസ്റ്റ് പറയുന്നുണ്ട് എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കണം. അതിന് മുന്നിൽ പല ധർമ്മങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ. അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് നമ്മളെ കൊണ്ടുവരാ
അതാണ്. അതേപോലെ തന്നെ നമുക്ക് തമോ ഗുണമാണെങ്കിലും രജോ ഗുണമാണെങ്കിലും അതിൽ നിന്ന് മാറ്റി മാറ്റി നമ്മൾ എന്താണ് ആ സാത്വിക ഗുണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ് ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ മനസ്സുൾപ്പെടെ മനസ്സെന്താ ചെയ്യുന്നത്, പലയിടത്തും വ്യാപരിക്കും അല്ലെ. അപ്പൊ എന്താണ് നമ്മൾ പല സ്ഥലത്തും താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു വാണിംഗ് തരാണ് ശരിക്കും ചെയ്യുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. ഒരാൾ സ്വശരീരം ത്യജിച്ച് അധ്യാത്മ ലോകത്തിൽ പ്രവേശിക്കെ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈക്കൊള്ളുന്നു. അതാണ് അടുത്ത പോയിന്റ്. കാരണം നമ്മൾ എന്താണ്, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത് നമുക്കൊരു ഉടുപ്പ് പോലെയാണ് അല്ലെ. നമ്മൾ അത് ഇടുന്നത് മാത്രമേ ഉള്ളൂ ഭൗതിക ലോകത്തിലേക്ക് പോകുമ്പോൾ. കാരണം ഭൗതിക ലോകത്തിന് പുറത്ത് ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോൾ ഈ ഉടുപ്പിന്റെ ആവശ്യമില്ല. നമ്മുടെ ആത്മീയ ശരീരം നമുക്ക് വീണ്ടും ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതിലിരുന്നു കൊണ്ട് അയാൾക്ക് പരമപുരുഷന് മുഖത്തോട് മുഖം കാണാനും സംവദിക്കാനും അദ്ദേഹം ശരിക്കും മനസ്സിലാക്കാനും കഴിയും. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ്, ആ പരിശുദ്ധമായ ആത്മീയ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ആ വ്യക്തിക്ക് ഭഗവാന് മുഖത്തോട് മുഖം, നമ്മളത് പറഞ്ഞതല്ലേ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് ഭഗവാൻ. അപ്പോഴും നമ്മളും ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നാലേ ഭഗവാനായിട്ട് ആ കണക്ഷൻ കിട്ടും. ഒരേ സീക്വൻസി വരാന്ന് പറയില്ല, ഒരു ഫ്രീക്വൻസി. നമ്മൾ റേഡിയോ ട്യൂൺ ചെയ്യണ പോലെ തന്നെയാണ് അല്ലെ. പല ഇതുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ട്യൂൺ ചെയ്താലേ എന്നത് പറഞ്ഞാല് നമ്മളെ ട്യൂണിങ് കറക്റ്റ് ചെയ്താലോ ആ കണക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് പരമപുരുഷനോട് മുഖത്തോട് മുഖം കാണാനും സംബന്ധിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയുമെന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നമുക്കറിയാം പല മെത്തേഡ് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും എന്താണ് ഭക്തി, അതാണ് ഭക്തി സേവനം അല്ലെങ്കിൽ ഭക്തി മാർഗമാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. പ്രഭാസ്വാമി പറഞ്ഞിട്ടുള്ള എന്താണ്, ഹാർഡ് വർക്ക് അല്ല, എന്താണ് സ്മാർട്ട് വർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കറിയാം ലിഫ്റ്റും കോണി ഉണ്ടെങ്കിൽ കോണിപ്പടി കൂടെ കയറുന്നതല്ല, മനസ്സിലായി, നമ്മൾ എന്താ ലിഫ്റ്റിൽ കൂടെ കയറാം. ഇത് തന്നെയാണ് ഭക്തി യോഗത്തിലും നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മളെ സ്മാർട്ടായിട്ട് വളരെ സിംപിളിഫൈ ആയിട്ടുള്ള ഫോമില് നമുക്ക് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടക്കണം. അധ്യാത്മ ലോകങ്ങളിൽ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമുള്ളവരാണ്. ശരീരഘടനയിലെ വിവിധ മൂർത്തികൾക്കും ജീവാത്മാക്കൾക്കും തമ്മിൽ വ്യത്യാസമില്ല. കാരണം വളരെയാണ്. ആ ഒരു ശ്ലോകത്തിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഭഗവാന്റെ അംശമാണെങ്കിൽ ഭഗവാന്റെ രൂപം തന്നെ ആയിരിക്കും നമുക്ക് അല്ലെ. നമ്മുടെ ആത്മാവിന് ഭഗവാന്റെ രൂപം തന്നെ ആയിരിക്കും. അത് തന്നെയാണ് എന്താണ് വിഷ്ണുമൂർത്തികൾക്കും വരെ അല്ലെ. കാരണം ഭഗവാന്റെ നിന്ന് എല്ലാതും വന്നിട്ടുള്ളൂ. അപ്പൊ ഭഗവാന്റെ രൂപം നമുക്കുണ്ടെങ്കിൽ അതേപോലെ തന്നെ വിഷ്ണു രൂപത്തിലുള്ള എല്ലാവർക്കും ആ ബേസിക് ആയിട്ടുള്ള ശരീരഘടന അവർക്ക് അത് തന്നെ ആയിരിക്കും. അപ്പൊ ജീവാത്മാക്കൾക്കും വിഷ്ണുമൂർത്തികൾക്കും തമ്മിൽ ശരീരഘടനയിൽ ഒരു വ്യത്യാസവുമില്ല എന്നാ പറയുന്നത്. പിന്നെ ഓരോ സമയത്തിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നല്ലാണ്ട് ബേസിക് ആയിട്ട് ശരീരഘടനയില് ഭഗവാനും നമ്മളായിട്ട് ഒരു വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതിക്ക് ജയ്. ഹരേ കൃഷ്ണ. ശരീരം യത്പാപ്നോതി യച്ഛാപ്രിതകാമധീശ്വരാ ഗൃഹീതൈര്യാനി സംയാതി വായുർഗന്ധാനി വാശായതേ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഹരേഷം വായിച്ചോളുന്നത്. അൺമുട്ടേ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശരീരം യത് ആപ്നോതി യത് ച ഉത്ക്രമാദീശ്വരാഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമ്മൾ പറയില്ലേ, ഭൗതികതയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതൊക്കെ. നമ്മളെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. എന്താണ് ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ഭൗതിക സങ്കല്പങ്ങൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ അതാണ് പറഞ്ഞത്, ആത്മാവ് കർമ്മങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അതാണ് നമ്മൾ എന്താണ് ജീവസത്ത കാറ്റ്. അപ്പൊ ജീവസത്ത എന്ത് പറഞ്ഞത് എന്താണ്, അത് കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നത്. കാറ്റ് എന്താ ചെയ്യുന്നത്, ഗന്ധങ്ങളെ കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. ഗന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത സങ്കല്പങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. അത് കൊണ്ടുപോകണം എവിടേക്കാണ് ആവശ്യമുള്ള അതിനോട് സാധ്യതയുള്ള ശരീരങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെ സ്ഥാപിക്കുക. അത്രയുള്ളതാണ് ചെയ്യുന്നത്. അതാണ് ഇത് പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമുക്ക് കർമ്മഫലം ഉണ്ടായിരിക്കും. കാരണം എന്താണ്, ഈ സൂക്ഷ്മ ശരീരത്തില് നമുക്കറിയാം മോശമായിട്ടുള്ള ഗന്ധം കിട്ടുന്നതും അതുപോലെ തന്നെ സുഗന്ധം കിട്ടുന്നതും. കാറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ.
അതെന്താണ് അവിടെ ഉള്ള ആ സ്ഥലത്തിൽ കൂടെ അത് പോകുമ്പോൾ ആ കാറ്റ് എന്താണ് ആ സ്മെല്ല് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതേപോലെ ആത്മാവ് അത് സ്വീകരിക്കും. പക്ഷെ ആത്മാവും ആ ഗന്ധവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത സങ്കല്പങ്ങളും ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ കൂടെ പോയി കഴിഞ്ഞാൽ ആ ഗന്ധം നമ്മൾ സ്വീകരിക്കും, അല്ലെങ്കിൽ ആ ജീവിത സങ്കല്പങ്ങൾ സ്വീകരിക്കും, അല്ലെങ്കിൽ ആ കർമ്മം നമ്മൾ സ്വീകരിക്കും. അത് അടുത്തതിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ എവിടെയാണെന്നുള്ളത്. അതാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഈ ഗന്ധങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി നമ്മളായ നല്ല ഗന്ധത്തിലേക്ക് നമ്മൾ കടക്കാം. അതന്നെ സാത്വിക ഗുണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള ജന്മമായിരിക്കും നമുക്ക് ലഭിക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ജീവാത്മാവ്, തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവ് മേന്മ കൂടിയ ശരീരം പ്രാപിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലെടുക്കാം. അതിന് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ജീവാത്മാവ് എന്ന് പറയുമ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. കാരണം ജീവാത്മാവ് എന്ന് പറയുന്നത് അതിനുള്ള സാഹചര്യം ചെയ്തു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ജീവാത്മാവിന് കർമ്മബന്ധനങ്ങളോ യാതൊന്നുമില്ല. അതിനെന്താ കാരണം? ഭഗവാന്റെ അംശമാണെന്ന് ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ എന്താണ് ഭഗവാന്റെ അംശമാകുമ്പോൾ എന്താണ് ഉള്ളിന്റെ പരിപൂർണത ഉണ്ട്. പിന്നെ എന്താണ് ആനന്ദം, എപ്പോഴും ആനന്ദത്തിൽ ഇരിക്കുകയാണ് അല്ലെ. പക്ഷെ ആ സാഹചര്യത്തിനനുസരിച്ച് അത് മാറണമെന്നുള്ളൂ. ആത്മാവിന് ഒരു തോന്നൽ വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സന്തോഷം. പക്ഷെ ശരിക്കും അത് സന്തോഷമല്ല, അത് തോന്നൽ മാത്രം. അതാണ് ആത്മാവിനെ അത് ബാധിക്കുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഇപ്പൊ നല്ല രീതിയിൽ വീട്ടിൽ വളർന്ന ഒരു കുട്ടിയാണെന്ന് ഇരിക്കുക. അവന്റെ സ്വഭാവം ബേസിക് ആയിട്ട് ഒരു ക്യാരക്ടർ ഉണ്ടാവും അല്ലെ, ഒരു സംശയമില്ല. അവൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നേരിക്കുക. അവൻ അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞ നെഗറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി നേരിക്കുക. അവൻ അവിടെ ചെന്ന് എന്താ സംഭവിക്കുക? സാധാരണ അതിനോട് കൂട്ടുകൂടി ചിലപ്പോ അവന്റെ സ്വഭാവം അതാണ് ശരിയെന്ന് അവൻ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. പക്ഷെ അവൻ അൾട്ടിമേറ്റ് അവൻ നല്ല കുട്ടിയാണ്. ഇത് തന്നെയാണ് ഇതിന് സംഭവിക്കുന്നത്. അപ്പൊ അത് ശരിയാണെന്ന് അവനൊരു തോന്നല് മാത്രമാണ് അത്. പക്ഷെ അവൻ എന്താണ് അൾട്ടിമേറ്റ് ആ കുടുംബത്തിന്റെ മഹിമയുള്ള ഒരു കുട്ടി തന്നെയാണ്. ഇത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതിൽ പറഞ്ഞത് ആ താഴ്ന്നേരത്തിൽ ആ വ്യക്തി എന്താണ്, ആ കുട്ടി എന്താണ് അവിടെ ചെല്ലണ്, അതാണ് ശരിയെന്ന് വെച്ചാൽ അവിടെ കടന്ന് കറങ്ങണം. മനസ്സിലായി? അതിൽ തന്നെയാണ് നമ്മൾ ഓരോ ജീവിത സങ്കല്പത്തിലേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞത്. അതിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. കൃഷ്ണബോധം വളർത്തിപ്പോകുന്ന ഒരാൾക്ക് അധ്യാത്മ ലോകത്തുള്ള കൃഷ്ണലോകം പ്രാപിച്ച് ഭഗവാന്റെ സഹചാരിയ. അപ്പൊ നമ്മൾ അത് ഡെവലപ്പ് ചെയ്യണം. കാരണം നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് നമ്മളെ സൂക്ഷ്മ ശരീരത്തിലേക്ക് അത് കടക്കുന്നത്. അത് നമ്മളെ സൂക്ഷ്മ ശരീരത്തിലേക്ക് കടക്കണം. അപ്പൊ സൂക്ഷ്മ ശരീരത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ ആത്മാവിനുണ്ട്. പക്ഷെ സാധാരണ ചെയ്യുന്ന എന്താണ്? സൂക്ഷ്മ ശരീരം എങ്ങനെ ഡെവലപ്പ് ആവുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ത്രിഗുണങ്ങളിൽ നിന്ന് വലിച്ചെടുക്കുന്നതാണ് അത് അല്ലെ. അത് വലിച്ചെടുത്തിട്ട് നമ്മളോട് പറയാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണ്, ഇതാണ് സന്തോഷം. അപ്പൊ നമ്മൾ അതിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. കാരണം നമ്മളില്ലാതെ, ആത്മാവില്ലാതെ സൂക്ഷ്മ ശരീരത്തിനൊന്നും ചെയ്യാനും കഴിയില്ല. അപ്പൊ ഇത് റിവേഴ്സ് പ്രോസസ്സിങ്ങിലാണ് നമ്മൾ നടക്കുന്നത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ആത്മാവിന് യാതൊന്നും, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല, ഒന്നും ബാധിക്കുന്നില്ല. പിന്നെ അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ നമ്മളെ ജീവിത സങ്കല്പങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ശരീരം ലഭിക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൂ. നമ്മൾ ആർജിച്ച ആ സ്വഭാവം അതും കൊണ്ട് നമ്മൾ അങ്ങോട്ട് കടക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരം കിട്ടണം. ആ ശരീരം എന്ന് പറയുമ്പോൾ ഞാൻ അതിന് സിമ്പിൾ ആയിട്ട് പറയാം. നമുക്ക് തോന്നും പന്നി ശരിയല്ല എന്ന് നമുക്ക് തോന്നും. പന്നിനെ സംബന്ധിച്ച് പന്നിയുടെ ശരീരം ഇഷ്ടമാണ് പന്നിക്ക് അല്ലെ. നമുക്ക് ദേവേന്ദ്രന്റെ കഥ അറിയാം. കാരണം എന്ന് വെച്ചാൽ അതേപോലെ തന്നെയാണ്. പന്നിയായി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പന്നിയുടെ ശരീരം പന്നിക്ക് വെടിയാൻ ഇഷ്ടമല്ല അല്ലെ. ഒരു ജീവിക്കും സ്വന്തം ശരീരം വെടിയാൻ ഇഷ്ടമില്ല. കാരണം ആ വ്യക്തി, അതായത് ആ ജന്മം അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ കളയാൻ തോന്നും നമുക്ക്. എന്തൊരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞ് കളയാൻ തോന്നും എന്ന് പറഞ്ഞാണ് അവസ്ഥ. അതാണിത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ശ്രോതം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപവാസതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ ശരി അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു എന്നാ പറയുന്നത്. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷ്ണുയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത്
എന്താണ് അടുത്ത ജന്മത്തിൽ കടക്കുന്ന കാര്യമാണ് അല്ലെ. ഇപ്രകാരം മറ്റൊരു ശരീരം കൈക്കൊള്ളുന്ന ജീവിതത്തെ മനസ്സിനിണങ്ങിയ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് എന്താണ് നമുക്ക് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച്, അപ്പൊ ആഗ്രഹം നമ്മൾ പറഞ്ഞു, നമ്മള് പല ജന്മങ്ങളിൽ അല്ലെങ്കിൽ ജന്മത്തിലൊക്കെ ഉണ്ടായ ആഗ്രഹങ്ങളോ നമ്മളെ കർമ്മങ്ങളോ ബലമാക്കിയിട്ടൊക്കെ അതിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഒരു ശരീരം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആ ശരീരം കിട്ടുമ്പോൾ നമ്മൾ ഇവിടുന്ന് ജീവൻ വെടിയും അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവ് അതാണ് സന്തോഷം എന്ന് ചിന്തിക്കുകയാണ്. അവിടെയാണ് സംഭവം വരുന്നത്. അവിടെ ചിന്തിക്കുക, അത് നമുക്ക് എന്ന് മനസ്സിലാവുന്നത് ഞാൻ ആത്മാവാണ്, ഈ വിഷയങ്ങൾ എന്റേതല്ല എന്ന് മനസ്സിലാവുന്ന ഒരു അവസ്ഥ, അതാണ് നമ്മൾ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. അതേവരെ നമ്മൾ ഇതിങ്ങനെ കൊണ്ടു നടക്കും. അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. വെള്ളം പോലെ എന്നാൽ ഏതെങ്കിലും നിറം ചേർത്ത നിറം ചേർത്താൽ വെള്ളം പോലെ ആ നിറത്തിലാകുന്നു. അങ്ങനെ ജീവാത്മ വിശുദ്ധമായ അവബോധം വിശുദ്ധമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിനെ വെച്ച് ഉദാഹരണം ചെയ്യണം. കാരണം പ്യൂറാണ് ശരി. വെള്ളം എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ കളർ മാറും. വീണ്ടും അത് നമുക്ക് മാറ്റിയെടുക്കാൻ ചെയ്യാൻ പറ്റും. ഭൗതിക ഗുണത്തിലെ സമ്പർക്കത്തിലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിച്ചിരിക്കും ഇങ്ങനെ. കാരണം ത്രിഗുണങ്ങളാണ് ശരിക്കും ഭൗതിക ലോകം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കളറൊക്കെ നമുക്ക് കിട്ടിയിരിക്കും. ആ കളർ എന്തുകൊണ്ട് കിട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അടുത്ത ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വ്യാപ്യം ഉജ്ജാനം വാ ഗുണാനിദം വിമൂഢനനുപശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടുപോകുന്നുവോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരത്തിൽ ശരീരത്തെയാണ് സ്വീകരിക്കുന്ന അനുഭവിക്കുന്നതെന്ന് മൂഢന്മാർക്കറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണുകൾ തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ അദ്ദേഹം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാനിധം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷാഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണോ സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലിയർ ആയിട്ട് ഭഗവാൻ അതിന്റെ ശരീരം വിട്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുകയാണ് അല്ലെ. കാരണം നമ്മൾ ശരീരം വിട്ടു പോകുമ്പോൾ ഗുണങ്ങളുടെ ആകർഷണത്തിൽ വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് മൂഢന്മാർക്കറിയില്ല. അതാണ് നമ്മളെ ജന്മം നമുക്കറിയില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. കാരണം അത് ആർക്കറിയാൻ പറ്റും? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇത് പ്രത്യക്ഷമാകുന്നു. അവർക്കറിയാം ഭൗതിക ലോകം എന്താണെന്നും ഇങ്ങനെ ചെയ്ത് എന്താ ലഭിക്കുന്നു ഇതൊക്കെ അവർക്ക് കാണാൻ പറ്റും. അവർ ഒരേ ജീവജാലങ്ങളെയും കാണുമ്പോഴും അവർക്കറിയാം എന്തുകൊണ്ട് ആ ശരീരം അവർക്ക് അത് ലഭിച്ചതെന്ന്. ആ അവസ്ഥ അതാണ് പറഞ്ഞത്. അപ്പൊ സാധാരണ നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ, കാരണം നമുക്ക് അടുത്ത ജന്മം എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അത് അറിയാൻ പറ്റും ആർക്ക്? ജ്ഞാനിക്ക് മാത്രം അത് അറിയാൻ കഴിയും. പിന്നെ ഒരു ജീവൻ തന്റെ ശരീരം വിട്ടുപോകുന്ന എങ്ങനെയെന്നോ, വരും പിറപ്പിൽ ഏതൊരു ആകൃതിയിൽ ജനിക്കണമെന്നോ, എന്തുകൊണ്ടാണ് ഇന്നത്തെ ശരീരത്തിൽ ജീവിക്കാൻ ഇടയാതെന്നോ ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയാൻ കഴിയില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ശരീരം വിട്ടുപോകുന്നത് നമുക്കറിയാം. ജനിച്ചാൽ മരണം ഉണ്ടാവും, മരിച്ചാൽ ജനനം ഉണ്ടാവും. ഇതാണ് നമ്മൾ പറയുന്നത് അല്ലെ. ഇതാണ് ചക്രം. ജനിച്ചവൻ മരിക്കും, മരിച്ചവൻ ജനിക്കും. അപ്പൊ എന്തുകൊണ്ട് ജനിക്കുന്നു അതാണ് ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മരിക്കുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് മരിക്കുന്നത്? ഹരേ കൃഷ്ണ. ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും മരണമുണ്ടല്ലോ. അത് ശരിയാ. എന്നാലും നമ്മൾ മരിക്കുന്നത് എന്തിനാണ്? നമ്മളെ കർമ്മം കഴിയുമ്പോഴാണ്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ശരീരം ലഭിക്കുന്നു. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ജനനം സംഭവിക്കുക അല്ലേ? ജനിക്കും. ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജനനം ഉണ്ടല്ലോ. മരിക്കുന്നത് എന്തിനാണ്? ജന്മ മൃതസ്യ ഉള്ള ശ്ലോകം ഉണ്ടല്ലോ രണ്ടാം. ഞാൻ ചോദിക്കുന്നതല്ല, മരിക്കുന്നത് എന്തിനാണ്? അപ്പൊ വീണ്ടും ജനിക്കും. നമുക്ക് എന്തായാലും ഒരു ജന്മത്തിന് വേണ്ടിയിട്ടാണോ? അല്ല, മരിക്കുന്നത് എന്തിനാണ്? നമ്മള് ജനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ? അല്ലെങ്കിൽ പിന്നെ മരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലേ? അല്ലെ, നമ്മ മരിച്ചു കഴിഞ്ഞ് ജനിക്കുന്നു പറഞ്ഞാൽ മരിക്കുന്നത് എന്തിനാണ്? ജനിക്കാൻ വേണ്ടി. ജനിക്കാൻ വേണ്ടിട്ട് ആ ജനിക്കുന്നത് എന്തിനാണ്? വീണ്ടും മരിക്കണം. മരിക്കാന്ന് മാത്രല്ല, ആ ജനിക്കുന്ന വീണ്ടും എന്തിനാണ്? നമ്മൾക്ക് പല ആഗ്രഹങ്ങളും കർമ്മഫലങ്ങളും അനുഭവിക്കണം, അല്ലെ? അനുഭവിക്കുന്നത്. അതിനനുസരിച്ചിട്ട് നമ്മൾ ജനനങ്ങൾ വീണ്ടും വരുമ്പോൾ, ആ ജന്മത്തിലും വരുമ്പോൾ വീണ്ടും പല കാര്യങ്ങളും നമ്മൾ ചെയ്യും, അല്ലേ? വീണ്ടും അത് പൂർത്തീകരിക്കാറാവുമ്പോ വീണ്ടും നമ്മൾ മരിക്കും. കാരണം ഈ ശരീരം കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടിയ ചുറ്റുപാടത്തിനനുസരിച്ച് നമുക്ക് പല കാര്യങ്ങളും ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ചിലപ്പോ നമ്മൾ മനുഷ്യ ശരീരം തന്നെ ആയിരിക്കും. ചിലപ്പോ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറയാം സത്വഗുണത്തിലായിട്ട് ജീവിക്കുന്ന വ്യക്തി കൂട്ട്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ കുടുംബം അതൊക്കെ അങ്ങനത്തെ രീതിയിലാണ്. പക്ഷെ അവന്റെ മനസ്സിൽ പല രജോ ഗുണത്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായെന്ന് വിചാരിക്കാം. അപ്പൊ അവൻ ഈ ജന്മത്തില് അവന്റെ സിറ്റുവേഷൻ അനുസരിച്ച് മുഴുവൻ നാം തിരിച്ചു പറയുന്നതാണ്. അപ്പൊ രജോ ഗുണം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അടുത്ത ജന്മത്തിൽ എന്ത് കിട്ടും? അവന് ആ രജോ ഗുണം അനുഭവിക്കേണ്ട രീതിയിലുള്ള കുടുംബ പശ്ചാത്തലം ലഭിക്കും. മനസ്സിലായി? പിന്നെ അവിടെ നിന്നുകൊണ്ട് അവൻ പിന്നെ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയാണെന്ന് വെച്ചാൽ, മൃഗീയമായിട്ടുള്ള വാസനകളാണ് അവൻ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ എന്ത് ചെയ്യും? അടുത്ത ശരീരം അതിനനുസരിച്ചുള്ള അങ്ങോട്ട് കിട്ടും. വീണ്ടും ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരുമ്പോഴോ വീണ്ടും അവൻ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് ജനിച്ചത് മരിച്ചുകൊണ്ട്. കാരണം നമ്മള് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ പലതിൽ ആകൃഷ്ടരാകും. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പറ്റും, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് നമുക്ക് കൊണ്ടുവന്നിരിക്കും, അല്ലെ? എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. ചിലപ്പോ നല്ല സാധനമായിരിക്കും, നല്ല പൊട്ട സാധനങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ എന്ന് മനസ്സിലാവണം ഇതാണ് പൊട്ട, ഇതാണ് നല്ലത്. നമ്മൾ ചെറിയ കുട്ടികളെ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകുമ്പോൾ പറയും നമ്മൾ ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല, അല്ലെ? കാരണം അറിയാം, നമ്മൾ ആക്രാങ്ങൾ അത് കണ്ടു കഴിഞ്ഞാല്, കുട്ടികൾ അത് കണ്ടു കഴിഞ്ഞാല് അവരെന്താ ചിന്തിക്കുക? അവർക്ക് അത് വേണമെന്ന് പറയും. അപ്പൊ നമ്മൾ അവരെ മാറ്റി നിർത്തും, അല്ലെ? ഇത് തന്നെയാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്. ഇതൊക്കെ ഇവിടെ തെറ്റുണ്ട്, ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾ അതിലേക്ക് കടക്കാതിരിക്കുക. എന്നിട്ട് അത് കടന്നു കഴിഞ്ഞാലോ നമുക്കത് ഉപയോഗിക്കാം. ഉപയോഗിച്ചു കഴിഞ്ഞാലോ അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കും. ഇതാണ് അത് അനുഭവിക്കുന്നുള്ളതിന് ഒരു ഡൗട്ട് ഇല്ല എന്ന് ഭഗവാൻ അത് ക്ലിയർ ആണ്. നമ്മളത് കാരണം ഇവിടെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളൂ. സൂപ്പർ മാർക്കറ്റിൽ പല ഐറ്റംസ് ഉണ്ടാവാം, ഈ ഭൗതിക ലോകത്തിൽ പല ഐറ്റംസ് ഉണ്ടാവും. അത് ചെന്ന് നിങ്ങൾ പെടയരുത്, ഇവിടെ ഇതും ഉണ്ട്. അതിന്റെ അർത്ഥം അതിനാഗ്രഹിക്കുന്നവർ അവിടെ പോയിക്കോട്ടെ, പക്ഷെ എന്താണ് അവിടെ അതിന്റെ പ്രശ്നങ്ങളും ഉണ്ടാവും. വളരെ സിമ്പിൾ ആണ്. അതാണ് ജനിച്ചവൻ മരിക്കാൻ, മരിച്ചവൻ ജനിച്ചു. മരിക്കണത് ജനിക്കാൻ, ജനിക്കണത് മരിക്കാൻ. കാരണം എന്തിനാണ് മരിക്കുന്നത് ജനിക്കുന്നത്? എന്താണ്? നമ്മളെ ആഗ്രഹങ്ങള് പൂർത്തീകരിക്കാൻ. നമുക്ക് പലതരം ആഗ്രഹങ്ങളുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. നമ്മൾ അറിയാതെ തന്നെ പല ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഡെയിലി. പലതരം പാപകർമ്മങ്ങളൊക്കെ നമ്മൾ അറിയാണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായി? ഇതൊക്കെ നിർത്താം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ ഒരേ ജീവനും പ്രത്യേക ജീവിത സാഹചര്യത്തിൽ ത്യജിക്കുന്നു. മരണം നമുക്കറിയാം ഓരോ വ്യക്തിക്കും പല രീതിയിലാണ്. നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു എല്ലാവരും നമ്മൾ ഒരേപോലെ അങ്ങോട്ട് മരിച്ചു, എല്ലാവരും ഏജിട്ടായി ഒരു പർട്ടിക്കുലർ പ്രായം കഴിഞ്ഞു ഇങ്ങനെ അങ്ങോട്ട് മരിച്ചു പോയപ്പോൾ അല്ല. എന്തുകൊണ്ട് പല രീതിയിൽ തന്നെ മരിക്കും നമുക്കറിഞ്ഞൂടെ? വളരെ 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 പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കണമെന്നായിരിക്കും ചിലപ്പോൾ ആദ്യം മരിച്ചു പോവാം, അല്ലെ? വളരെ പെർഫെക്റ്റ് ആയിട്ട്. ഇതൊക്കെ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അതാണ് ചില പരിസ്ഥിതിയിൽ, ഏത് പരിസ്ഥിതി നമുക്ക് പറയാൻ പറ്റുന്നില്ല. ചില പരിസ്ഥിതിയിൽ ജീവിക്കുന്നു, പ്രത്യേക ഗുണങ്ങൾ അടിപ്പെട്ട് ചില പരിസ്ഥിതിയിൽ സുഖിക്കുന്നു, ചില പരിസ്ഥിതിയിൽ ശുദ്ധിക്കുന്നു. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇപ്പൊ തമോ ഗുണമുള്ളവൻ ആ തമോ ഗുണത്തിൽ സൂചിക്കുന്നുണ്ടാവാം. മനസ്സിലായി? രജോ ഗുണമുള്ള അവന് അതാണ് പറഞ്ഞത്. അത് അവൻ ആർജിച്ച ഗുണങ്ങളാണത്. ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ പറയാം, ചിലവർക്ക് ചില ഭക്ഷണത്തിന് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെ? ചിലവർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല. ചിലർക്ക് മാംസം അങ്ങനത്തെ ആഗ്രഹങ്ങൾ വരെയുണ്ടാവും. ചിലവർക്ക് അത് കാണുമ്പോൾ ശ്രദ്ധിക്കാൻ വരും. ഇപ്പൊ നമ്മൾ ചൈനയിൽ പാമ്പിന് കഴിക്കും, അല്ലെ? നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ വരും. സിമ്പിളായിട്ട് പറഞ്ഞാണ്. അപ്പൊ അതിൽ അവർ സുഖിക്കുന്നുണ്ട്, അല്ലെ? അതാരോണ്ട് അവർ കഴിക്കുന്നത്. അതേപോലെ തന്നെ ജീവിതവും നമ്മളെ സുഖിക്കണം, എൻജോയ് ചെയ്യാനുള്ള ആ കർമ്മഫലങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ ആ കർമ്മഫലത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള നമുക്കൊരു ശരീരം തരാണ്. അപ്പോഴാണ് നമ്മൾ അത് ആനന്ദിക്കാണത്. ഇന്ദ്രിയ ഭോഗങ്ങളാകുന്ന വ്യാമോഹത്തോടെ നാനാവിധത്തിലുള്ള സുഖ ദുഃഖങ്ങൾ അനുഭവിക്കാൻ മാത്രം വരാം. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ സമ്മതിച്ചു കൊടുക്കണം. അതാണ് ഇന്ദ്രിയത്തിന്റെ മാത്രമാണെന്ന് പറയാൻ കാരണം എന്താണ്? നമുക്കൊരു ടേസ്റ്റ് ഏതെങ്കിലും ഒരു സിമ്പിൾ ആയിട്ട് നമ്മളെ രീതിയിൽ പറഞ്ഞ ഭക്ഷണം ഏതെങ്കിലും ഒരു ഭക്ഷണത്തിന് ആ ചിലവർക്ക് അതിനോട് ഇഷ്ടം ഉണ്ടാവും, മറ്റു ഭക്ഷണത്തിനോട് ഇഷ്ടം ഉണ്ടാവില്ല. അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താണ്, അല്ലേ? നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ സ്റ്റൈലായിരിക്കില്ല തമിഴ്നാടിന്റെ, അവർ ഡെവലപ്പ് ചെയ്താണ്, അവർക്ക് അതായിരിക്കും ഇഷ്ടം. എന്തുകൊണ്ടിത്? അതാണ് പറഞ്ഞത്. ഇത് ഒരു വ്യാമോഹത്തിൽ, ഇന്ദ്രിയ ഭോഗങ്ങൾ എന്ന വ്യാമോഹമാണ്. ഒന്നല്ല, അത് ഇല്ലാത്തൊരു കാര്യമാണ്.
നാനാവിധങ്ങളെ സുഖദുഃഖങ്ങൾ മാത്രം അനുഭവിക്കുക മാത്രമാണ് ബലം എന്നാ പറയണത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ശരീരമാണത്. ആത്മാവിന് ഇതൊന്നും വേണ്ട. ശരീരത്തിന് വേണ്ടി ആത്മാവ് നിൽക്കുകയാണ്. അപ്പൊ ആത്മാവ് ചിന്തിക്കണ എത്രയോ അതാണ് സുഖം. പക്ഷെ ആത്മാവിന് അത് കിട്ടണില്ല. അതാണ് സുഖം എന്ന് വിചാരിച്ച് അതാണ് നമുക്ക് പരിപൂർണമായ ആനന്ദം ലഭിക്കാത്തത്. അതിങ്ങനെ ചെയ്ത് ഇങ്ങനെ കിട്ടും എന്ന് നമ്മളൊരു പരിചാരകം പറയണം, ഇന്ന സ്ഥലത്ത് പോയി ഇന്നത് കിട്ടും. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പറയും നമുക്ക് അത് കിട്ടുന്നില്ല. അപ്പൊ അറിയില്ല ഇവിടെ കിട്ടൂല കേട്ടോ, അന്ന് അങ്ങോട്ട് കിടക്കാം, എന്നാൽ ശരി അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ ചെന്ന് നോക്കും, അവിടെ കിട്ടുന്നു, അപ്പൊ അവിടെ നോക്കും, എന്നാൽ ശരി. കാരണം ആ പരിചാരകം പറയുന്ന പോലെ തന്നെ, ശരീരം പറയുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ കിട്ടില്ല. മനസ്സിലായി? ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം. അതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് ഹരേ കൃഷ്ണ. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മനവസ്ഥിതം യദന്തോ പ്രകൃതിദാത്മാനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മാനസവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാൽ ഇതെന്താണ് സംഭവിക്കുന്നത് കാണാൻ കഴിയില്ല. ഇത് ഭയങ്കര വളരെ ശരിക്കും ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനയോഗം തന്നെയാണ്. ശ്രദ്ധിച്ചാൽ അറിയാം. എല്ലാതും നമുക്ക് ചിന്തിക്കണതിന്റെ ഒക്കെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ, വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോ അപി അകൃതാത്മനോ നൈനം പശ്യന്ത അചേതസാഹ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. കൃഷ്ണ. ഇതിൽ പറഞ്ഞത് ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അപ്പൊ ആത്മസാക്ഷാത്കാരം കിട്ടേണ്ട ലെവലിലേക്ക് നമ്മൾ ഉയരണം അല്ലെ. എന്നാലും ഇത് ഇവിടെ എന്താണ് നടക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ കണ്ണാടി എടുത്തൊന്ന് മാറ്റണം, എന്നാലേ നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നതാണ്. അത് മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചത് എന്താണ് സംഭവിക്കുന്നത് കാണാൻ കഴിയില്ല. സാധാരണക്കാർക്ക് ഇത് എന്താ നടക്കണമെന്ന് അറിയില്ല. അവര് ജനിക്കും മരിക്കും, ആ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് യോഗികൾ എന്ന് പറയുന്ന പലരുമുണ്ട്. യോഗികൾ എന്നറിയപ്പെടുന്ന സംഘടനകളും വേറെയുണ്ട്. ആത്മസാക്ഷാത്കാരനെ സംബന്ധിച്ചുകൊണ്ട് രണ്ടു കൂട്ടരും അന്തർ തന്നെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുപാട് ശ്രദ്ധിച്ചാൽ അറിയാലേ, കുറെ യോഗ സംഘടനകളും അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അവർക്ക് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യണമെന്ന് അറിയില്ല. ശരിയാണ്, ജനറലായിട്ട് പറയുമ്പോൾ അറിയണം കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് കിട്ടും, കുറച്ച് സ്ട്രെസ് കുറയും എന്നൊക്കെ എന്നല്ലാണ്ട് ഇതിന് അൾട്ടിമേറ്റ് ലക്ഷ്യം അവർക്ക് അറിയില്ല. അതാണ് പറഞ്ഞ അന്തരം എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്തതിന് ഒരു ലക്ഷ്യമുണ്ട്. നമുക്ക് യോഗ ഫിസിക്കൽ ഫിറ്റ്നസ് വേണമെന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ചെയ്താൽ മതി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഇതൊന്നല്ല ഇതിന്റെ ലക്ഷ്യം. ഇതൊക്കെ ഇതിന്റെ ഒരു പാർട്ടുമാണ്. ഇത് ഇവർക്ക് അറിയില്ല എന്നാ പറയുന്നത്. യോഗചര്യയിൽ ഏർപ്പെട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരംപുരുഷനെയും സാക്ഷാത്കരിച്ച്, യോഗചര്യ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരംപുരുഷനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യോഗചര്യകൾ ചെയ്യുന്നത്. അങ്ങനെ യോഗചര്യയിൽ ഏർപ്പെട്ട് ഭക്തിയോഗികൾക്ക്, അതായത് കൃഷ്ണാവബോധത്തോടുള്ള വിശുദ്ധ ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകിയവർക്ക് മാത്രമേ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതിലേക്ക് പതുക്കെ ഉയർന്ന് കൃഷ്ണപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എന്താ നടക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അത് ഞാൻ പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കുറുമ്പുകൾക്ക് നമ്മൾ ഇവിടെ ഒന്ന് ഫോൺ ചെയ്യണതോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതിലേക്ക് ആ അവസ്ഥയിലേക്ക് അവർ എത്തണല്ലേ. അതേപോലെ തന്നെ നമ്മളെ അവസ്ഥ ജനറൽ ആയിട്ട് പറഞ്ഞ അതാണ്. നമുക്കിത് അറിയില്ല. അതറിയണമെങ്കിൽ ചില മാർഗങ്ങൾ, അതിന് ആചാര്യന്മാര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഭഗവത്ഗീതയില് നമ്മൾ ശരിക്കും പറഞ്ഞ ജ്ഞാനങ്ങളാണ്, ഇതൊക്കെയാണ് സത്യം. പക്ഷെ ഇതിലെത്തേണ്ട വഴികൾ മുഴുവനായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. വഴികൾ ഉണ്ടെങ്കിലും അത് നമുക്ക് അതാണ് അവിടെ ചെയ്തു തരുന്ന ആചാര്യന്മാര്. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. ഈ മാർഗം നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്നതാണ്. അതിലൊക്കെ പ്രത്യേകിച്ച് പുരാണങ്ങളും എല്ലാതും അതിൽ വരുന്നുണ്ട്. പക്ഷെ എന്തിനായാലും അതാണ് നമ്മളെപ്പോഴും ആചാര്യന്മാര് രചിച്ച ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ കൂടുതൽ വായിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഇപ്പൊ രൂപഗോസ്വാമിര് അങ്ങനത്തെ ആചാര്യന്മാര് നമ്മൾ ഇതിൽ വരുമ്പോൾ പരമ്പരയിൽ വരുമ്പോൾ ആചാര്യന്മാര്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നമുക്ക് വേണ്ടി ഒന്നും കൂടെ സിംപ്ലിഫൈഡ് ആയിട്ടും ചെയ്ത്. ഇതെന്ന് പറയുമ്പോൾ എന്താണ്? ഇതിൽ നമുക്ക് അറിയണം ഇതിന്റെ ഒക്കെ കാര്യം, എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണം എന്നുള്ളത്.
അപ്പൊ ഇങ്ങനെ അറിഞ്ഞാൽ മാത്രമല്ല അത് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ലോകത്തിൽ എന്തൊക്കെ നടക്കണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പുനരധി ജനനം പുനരധി മരണം എന്ന് പറഞ്ഞുള്ള ഇതിലേക്ക് നമ്മൾ കടക്കും. അടുത്ത ശ്ലോകം. യഥാദിത്യദം തേജോ ജഗദ്വാസയതേ അഖിലം യച്ഛദ്ബ്രഹ്മസ്യ യജ്ഞാഗ്നോ തദോജോ വിധിമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്ര നീക്കി അതിനെ ശോഭയായമാനമാക്കുന്ന സൂര്യ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ചുരുക്കി ഓക്കെ, വായിച്ചോളൂ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാദിത്യഗതം തേജോ ജഗദാഭാസയതേ അഖിലം യചന്ദ്രമസി യചാഗ്നം തത്തേജോ വിധിമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭയമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്ന ശ്ലോകമാണത്. ഒന്നുകൂടെ, പ്രപഞ്ചത്തിൽ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. തമസോമോ ജ്യോതിർഗമയോ അല്ലെ. അപ്പൊ ഇരുട്ട് മാറ്റിയ വെളിച്ചം തരുന്നത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രൻ അഗ്നി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു തേജസ് ഉണ്ടല്ലേ, ആ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്തൊരു കാര്യത്തിന്റെ പിറകിൽ ഭഗവാൻ ഉണ്ട്. ഭഗവാന്റെ തേജസ് ഇല്ലാണ്ട് ഒന്നുമില്ല. അതാണ് പറഞ്ഞ അഗ്നിയായാലും അതുപോലെ ചന്ദ്രനാണെങ്കിലും അതുപോലെ തന്നെ സൂര്യനാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിന്റെ തേജസ്സിന്റെ പിറക് അത് ഞാൻ തന്നെയാണ്. അപ്പൊ സൂര്യചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഏവർക്കും സുപരിചിതങ്ങളായ ദൃശ്യങ്ങളാണ്. നമുക്കിത് അറിയാവുന്ന കാര്യം, സൂര്യനും ചന്ദ്രനും അഗ്നിയും ഒക്കെ അല്ലെ. ഇവരുടെ എല്ലാം തേജസ്സുകൾക്ക് കാരണം പരമപുരുഷനായ ഭഗവാനാണ്. ഭഗവാൻ ഇല്ലാതെ ഇവർക്ക് തേജസ് ഒന്നും ലഭിക്കില്ല. എല്ലാത്തിന്റെ ഇപ്പൊ നമുക്ക് തേജസ്, നമ്മുടെ തേജസ് എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ് അല്ലെ, നമ്മുടെ ശരീരത്തിന് തേജസ്. അതേപോലെ തന്നെ സൂര്യനെ തേജസ് തരുന്നത് ഭഗവാനാണ്. ഭഗവാൻ പരമവ്യോമത്തിൽ അധ്യാത്മ ജ്യോതിസാണ് സൂര്യപ്രകാശമാകുന്നത്. സൂര്യപ്രകാശം, അഗ്നി, നിലാവ് എന്നീ ജീവാത്മാക്ക് എത്രയും ഹിതകാരികളാണ്. ചന്ദ്രപ്രകാശമാണ് സർവ്വ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. അപ്പൊ ഓരോത്തിനും ഓരോ കാര്യമുണ്ട്. സൂര്യൻ എന്തിനാണ്, ചന്ദ്രനെങ്കിലും ഓരോത്തിന് ഓരോ കാര്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സൂര്യൻ എന്ന് പറഞ്ഞത് അപ്പൊ ഭഗവാൻ നമുക്കറിയാം പരമവ്യോമം, ഭഗവാന്റെ ലോകം, ഗോലോക വൃന്ദാവനം അല്ലെ. അവിടെ എന്താണ് ഭഗവാന്റെ പരമമായ തേജസ് ഉണ്ട് അല്ലെ. അതിനെന്താ ആത്മീയ ജ്യോതിസ് എന്ന് പറഞ്ഞു. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത്. എല്ലാവർക്കും തേജസ് ആണുള്ളത്. കംപ്ലീറ്റ് ആത്മീയ ജ്യോതിസ് അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അതിന്റെ പാർട്ടായിട്ട് വരുന്നതാണ്. പാർട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അംശമാണ് സൂര്യനായാലും ചന്ദ്രനാണെങ്കിലും അഗ്നിയാണെങ്കിലും എല്ലാതും നിലനിൽക്കുന്നത്. അപ്പൊ ചന്ദ്രൻ ഓരോന്നിനും ഓരോ കാര്യമുണ്ട്. സൂര്യന് സൂര്യൻ്റെതായ വർക്ക് ഉണ്ട്, ചന്ദ്രന് ചന്ദ്രൻ്റെതായ ഡ്യൂട്ടി ഉണ്ട്, അഗ്നിക്ക് അഗ്നിയുടേതായ ഡ്യൂട്ടി ഉണ്ട്. ഇതിന്റെ ഒക്കെ പിറകിലിരിക്കുന്ന ആ തേജസ്സിന്റെ കാരണം ഞാനാണ്. അപ്പൊ ചന്ദ്രപ്രകാശമാണ് സർവ്വ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. ചന്ദ്രൻ നമുക്ക് ഔഷധം എന്നുള്ള രീതിയിൽ ചന്ദ്രൻ നമുക്കറിയാം അല്ലെ. ചന്ദ്രനാണ് എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. അടുത്ത ശ്ലോകം. ഗാമാവിശ്ചഭൂതാനി ധാരയാത്മഹമോജസ പുഷ്പാണി ചൗഷധി സർവ സോമാഭൂതരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയിൽ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗാമാവിശ്യ ഭൂതാനി ധാരയാമി അഹമോജസ പുഷ്ണാമി ച ഔഷധി സർവ സോമാഭൂതോരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതും പറയുന്നത് ഭഗവാൻ പറയുന്നത് എന്താണ്, എല്ലാ ശക്തികളും. അത് നമുക്ക് പുരുഷാവതാരങ്ങൾ പഠിക്കുമ്പോൾ നമുക്കറിയാലോ അല്ലെ. കാരണം എന്ന് വെച്ചാൽ ക്ഷീരോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു, അതേപോലെ തന്നെ കാരണോദായശായ 3 വിഷ്ണുമാരുണ്ട് അല്ലെ. ഓരോരുത്തരും അവരോരേതായ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി, അതാണ് ഭഗവാനെ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പൂകിയിട്ട് എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർത്തുന്നു. എല്ലാവരും ചലിച്ചുകൊണ്ടിരിക്കണം അല്ലെ. ചലിച്ചുകൊണ്ടിരിക്കുക, ചിലർ നിൽക്കാൻ പാടില്ല.
അപ്പൊ ഒരു ശക്തിയിലാണ് അതെല്ലാം നിലനിൽക്കുന്നത്. ആ ശക്തിയാണ് ഞാൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് ചന്ദ്രനായിത്തീരുന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അതിൽ സർവ്വഗ്രഹങ്ങളിൽ വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഈശ്വര ശക്തിയിലാണ് അല്ലെ. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്കറിയാം, സയൻസ് പരമായിട്ട് നമുക്കറിയാം അല്ലെ. ഈ ഭൂമി എവിടെ നിൽക്കുന്നത് ഒരു ഒന്നില്ലാത്ത സ്ഥലത്താണ് അല്ലെ. വായുമണ്ഡലത്തിൽ അത് സൂര്യൻ എവിടെ നിൽക്കുന്നത് ഒന്നില്ലാത്ത സ്ഥലത്താണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങളും ഓരോ ജീവിയിലും പിന്നെ ഈ വായുമണ്ഡലത്തിൽ നിർത്തുന്നത് ഭഗവാന്റെ ശക്തിയിലാണ്. ഇത് അലിങ്ങോട്ട് വീഴും അല്ലെ, നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം. അതേപോലെ അപ്പൊ അത് നിലനിർത്താൻ ഒരു ശക്തി വേണം, അത് ഭഗവാനാണ്. ഓരോ ഗ്രഹങ്ങളിൽ ഓരോ ജീവിയിലും ഓരോ അണുവിലും ഈശ്വര സാന്നിധ്യമുണ്ട്. അപ്പൊ എല്ലാവിടെയും ഉണ്ട്. അതാണല്ല പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞപ്പോ എല്ലാവരും ഭഗവാൻ വരുന്നത് തന്നെ. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലുണ്ട്, ഓരോ ജീവിയിലുമുണ്ട്, ഓരോ അണുവിലുമുണ്ട്. അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മളിനുള്ളിൽ പല കാര്യങ്ങളുണ്ട് അല്ലെ, പല അണുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറെ മൈക്രോ ഓർഗാനിസം കുറെ ഉണ്ട്. അതുപോലെ തന്നെ അണുണ്ട്, ആറ്റമുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതിലെല്ലാത്തിലും ഭഗവാനുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്നല്ല, നമ്മുടെ ഉള്ളിലത്തിന്റെ ഉള്ളിലടക്കം ഭഗവാനുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. പക്ഷെ അത് കാറ്റത്താകുകയാണെങ്കിൽ ചിതറിപ്പോവും. അതേപോലെ തന്നെ വായിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങൾ വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ ഭഗവാൻ ഇതിനൊക്കെ നിയന്ത്രിച്ചിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇത് ചിതറി പോകാത്തത്. അപ്പൊ അത് ഭഗവാന്റെ സൃഷ്ടിയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിനെ നിയന്ത്രിക്കാനുള്ള കാര്യം ഭഗവാൻ അറിയാം. അതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അഹം വൈശ്യനരോ ഭൂതോ പ്രാണിനം ദേഹമാശ്രിത പ്രാണപമാന സംയുക്തോ പ്രചാമന്യം ചതുർവിധം. സകല ജീവിജാലകളിലുള്ള ദഹനാഗ്നി ഞാനാണ്. ഉൾക്കൊള്ളുന്നതും പുറത്ത് തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരം ദഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം വൈശ്യനാരോ ഭൂതോ പ്രാണിനാം ദേഹമാശ്രിതാഃ പ്രാണാപാന സമായുക്ത പച്ചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ദഹനാഗ്നി. നമുക്കറിയാം, നമ്മൾ നമ്മളെ ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞാലേ നമുക്ക് എനർജി കിട്ടുള്ളൂ അല്ലെ. അപ്പൊ ആ എനർജി കിട്ടുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതെന്താണ്? അത് ദഹനാഗ്നിയാണ്. ദഹനം, ദഹിപ്പിക്കുക അല്ലെ. നമ്മൾ ദഹിപ്പിക്കുന്ന എപ്പോഴാ? നമ്മൾ കേട്ടിട്ടുള്ള ശബ്ദം എപ്പോഴാണ് ദഹിപ്പിക്കുന്ന എപ്പോഴാ? മരണശേഷം അല്ലെ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ ശക്തി. നമ്മളെ ശരീരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഊർജം ഉത്പാദിപ്പിച്ചു തരുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് പല 4 രൂപത്തിൽ പറയുന്നുണ്ട് അല്ലെ. 4 രൂപത്തിൽ എന്ന് പറയുന്നത്, ഒന്നെന്ന് പറഞ്ഞത് വിഴുങ്ങേണ്ടവ, ചവച്ചരക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കുടിക്കേണ്ടവ. ഇതൊക്കെയാണ് 4 തരത്തിൽ നമ്മളെ ആഹാരങ്ങൾ. 4 തരത്തിൽ 4 വിധത്തിലുള്ള ആഹാരങ്ങൾ എന്ന് പറയുമ്പോ ഒന്ന് നമുക്കറിയാം, ഒന്ന് വിഴുങ്ങേണ്ടവ, ചവച്ചരക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കൂട്ടി കുടിക്കുക. ഇങ്ങനെയായിരിക്കും നമ്മൾ ആഹാരം എടുക്കുക. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ അഗ്നി എന്ന് പറയുമ്പോ ജഡാഗ്നി അല്ലെ. അപ്പൊ ജഡരാഗ്നി എന്ന് പറഞ്ഞാണ് ആ അഗ്നിനെയാണ് നമ്മൾ പറയുന്നത്. ആ അഗ്നി ഉപയോഗിച്ചിട്ടാണ് ശരിക്കും നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കുന്നത്. അത് ഭഗവാനാണ് എന്നാണ്. ദഹനാഗ്നിയാണ് ഞാൻ. അപ്പൊ ദഹനാഗ്നിക്ക് എന്താ കിട്ട? നമ്മൾ എന്താണ്? ഊർജം നമുക്ക് തരും. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ തന്നെയാണ് ഊർജം. പതിനാല് ഇന്ന് മാറിപ്പോയാലോ, ശ്ലോകം എന്തോ വ്യത്യാസമുള്ള പോലെ. 14 ശ്ലോകം മാറിയത് 15. ഇത് വേറെ ശ്ലോകം കയറി വന്നു. സാത്വികർ മരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇത് വേറെ അദ്ദേഹത്തിന്റെ ശ്ലോകം കയറി വന്നു. ഒരു സെക്കൻഡ് നോക്കട്ടെ. 14
വേറെ മിസ്സായി പോയിട്ടുണ്ടല്ലോ. സ്ലൈഡിൽ ചെറിയ എറർ ഉണ്ട്. സ്റ്റോപ്പ് ചെയ്തോട്ടെ. ഹരേഷ്ണ ഇത് എന്തോ പ്രസന്റേഷൻ സ്റ്റോപ്പ് ആയി, മിസ്സായിട്ടുണ്ട്. ഓക്കെ, ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രഭാതിക്ക് ഗുരുദേവിക്ക്. ഹരേഷ്ണ. 15ാമത്തെ ശ്ലോകമാണ്. സർവസ്യ ചാഹ ഹൃദി സന്നിവിഷ്ടോ മത് പ്രതിജ്ഞാനമഹോനം ച വേദസ്യ സർവരഹേമ വേദോ വേദാകൃത് വേദവിദേഹ ചാഹ്യം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നവനും ഞാനാണ്. ഹരേഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാന അബോഹനം ച വേദേശ്ച സർവൈരഹം ഏവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നതാണ് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ അതോടെ ഇത് ക്ലിയർ ആയ, ജീവജാലങ്ങൾ വേറെ, ഭഗവാൻ വേറെ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി നമ്മളെ കൂടെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാൻ ഉണ്ടെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എവിടെ? നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ ഉണ്ട്. അതിൽ സൂക്ഷ്മ നമ്മളെ ആത്മാവ് വേറെ, ജീവാത്മാവ് ഉണ്ട്, അതിന് കൂടെ എന്താണ്? ഭഗവാനുണ്ട്. അപ്പൊ രണ്ടുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്നത് പരമാത്മാവ് ജീവാത്മാവ് രണ്ടും നമ്മളെ കൂടി ഉണ്ട്. ആണ് ഞാൻ എല്ലാവരുടെ ഹൃദയത്തിൽ വാഴുന്നു പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചിന്തിച്ചാലും അത് ഭഗവാൻ അറിയാം. അതിന് പിന്നെ ഭഗവാനോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മളെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നതല്ലേ. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ ആഗ്രഹിക്കുന്നതും ഒക്കെ ഭഗവാൻ അറിയാം. അതിന് നമ്മൾ ഭഗവാനെ നമ്മൾ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഭഗവാനെ നമ്മൾ പറ്റിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മളെ ഹൃദയത്തിന് തൊട്ടിരുത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മളെ ആഗ്രഹങ്ങൾ ഭഗവാൻ അറിയാം. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാണ്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. സ്മരിക്കുന്നതും അതുപോലെ തന്നെ ജ്ഞാനവും മറവി ഇതൊക്കെ എന്നിൽ നിന്നാണ് വരുന്നത്. പിന്നെ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. അപ്പൊ വേദങ്ങളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. പല പിന്നെ ജ്ഞാനകാന്ഡം അല്ലെ കർമ്മകാന്ഡം, ദേവന്മാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങള്, ദേവന്മാരെ പൂജകൾ, ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അൾട്ടിമേറ്റ് അറിയേണ്ടത് എന്നെ തന്നെയാണ്. എന്നിലേക്കാണ് ആ യാത്ര. നമ്മളെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുപോകണാണ്. അത് മാത്രമാണ് വേദങ്ങളിലൂടെ, അല്ലെങ്കിൽ ഈവൻ നമ്മൾ ഭഗവത്ഗീതയിലാണെങ്കിലും നമ്മളെ പടിപടിയായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ട് ചെന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ സർവധർമ്മം പരിത്യജ് എല്ലാം നിർത്തിക്കൊള്ളാനാണ് പറയുന്നത്. വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് വേദം ഉണ്ടാക്കിയത്. ആ വേദം എന്താണെന്ന് ശരിക്കും അറിയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ, നമുക്കറിയില്ല. അതിന് വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെയാണ്. അതിന് പറഞ്ഞു. അപ്പൊ എന്നിലേക്ക് നിങ്ങൾ വരണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. തന്റെ മുൻജന്മ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നു. എങ്കിലും മുൻകർമ്മങ്ങളെല്ലാം സാക്ഷിയ ഭഗവാൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് വേണം ജീവാത്മാവ് പ്രവർത്തിക്കാൻ. നമ്മളെല്ലാതും മറന്നുപോകും അല്ലെ. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഒരു കാര്യം ഓർമ്മയുണ്ടാവില്ല, അടുത്ത ജന്മത്തിൽ എന്താ വരുന്നതും നമുക്കറിയില്ല. നമ്മൾ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നമ്മൾ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്താ ചെയ്തത് അതിനനുസരിച്ച് ഭഗവാൻ പല കാര്യങ്ങളും നമ്മൾ നിർദ്ദേശിക്കും. നമ്മളെ തെറ്റ് തിരുത്താൻ ഭഗവാൻ എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളെ മുൻകർമ്മം അത് നമ്മൾ പറയണം. നമ്മൾ കൃഷ്ണാവബോധം അല്ലെങ്കിൽ നമ്മളെ രീതിയിൽ പറയുമ്പോ ഇതിലേക്ക് കടക്കാൻ ഒരു കാരണം ഉണ്ടാവും. വളരെ സിമ്പിളാണ്. എല്ലാവർക്കും ഈ സമയം വേറെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്താൽ നമുക്ക് എന്തുകൊണ്ട് ഇത് ആഗ്രഹം വന്നു, അതിനൊരു കാരണം ഉണ്ടാവും.
അതാണ് ഭഗവാൻ, അത് നമ്മൾ അതേപോലെ തന്നെ നമ്മൾ അതിലേക്ക് ഉയരാൻ വേണ്ടി ഭഗവാൻ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ജീവാത്മാവ് പ്രവർത്തിക്കാൻ. ഭഗവാന്റെ നിർദ്ദേശത്തെ നമ്മൾ അനുസരിച്ചിരിക്കണം. വിവിധ ബലോദിഷ്ട കർമ്മങ്ങൾക്ക് ഭഗവാൻ ബലം നൽകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന നിലയിലോ പരംപുരുഷനായോ ഹൃദയസ്ഥാനീയ പരമാത്മാവ് എന്ന നിലയോ മാത്രമല്ല വേദ അവതാര മൂർത്തിയായും ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് ഫലം പ്രതീക്ഷിച്ച് ചെയ്യണമെങ്കിൽ അതിന്റെ ഫലം തരും. എന്ത് വിചാരിച്ചാലും നമുക്ക് അതിന്റെ ഫലം കിട്ടും. തരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കേണ്ടത് നമ്മൾ വേണം. ഭഗവാൻ നിയന്ത്രിക്കില്ല. ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ, ചെയ്യേണ്ടത് നമ്മളാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ നിയോഗം അനുസരിച്ച് ഈ ലോകത്ത് സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുക മാത്രമല്ല ജീവൻ ചെയ്യുന്നത് ഭഗവാനിൽ നിന്ന് വേദജ്ഞാനം നേടാനുള്ള അവസരം അയാൾക്ക് കിട്ടുന്നുണ്ട്. രണ്ടും കിട്ടുന്നുണ്ട്. നമുക്ക് ഏതാണ് ആഗ്രഹം? ഭൗതികമാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികത തരും. ആത്മീയതാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയത തരും. എല്ലാതും ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കും. പരിപൂർണത്തിലെ പടവുകൾ മൂന്നാമത്തെ വൈദിക സഹായം പഠിച്ച് പരംപുരുഷൻ താനുമായുള്ള ബന്ധത്തെ അറിയാം. പരിപൂർണതയിലേക്ക് പടവുകൾ മൂന്നത്രേ. വൈദിക സാഹിത്യം പഠിച്ച പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്നും അറിയാം. അടുത്തതായി വിവിധ പ്രക്രിയകളുടെ ഭഗവാനോട് അടുക്കുക. അവസാനമായി പരമപുരുഷനായ അത്യന്തമായ ലക്ഷ്യം പ്രാപിക്കുക. അപ്പൊ പരിപൂർണത എന്ന് പറയുമ്പോ അതിനെ മൂന്നായിട്ട് തിരിച്ചിരിക്കണം. ഒന്ന് എന്ന് പറഞ്ഞത് നമ്മൾ വൈദിക സാഹിത്യങ്ങൾ പഠിക്കുക. എന്താണ് ആത്മീയ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുള്ളത് അത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ അത് പറഞ്ഞിട്ടുള്ള ജ്ഞാനം കിട്ടി നമുക്ക്. പിന്നെ എന്താണ് പ്രക്രിയകൾ, പല കാര്യങ്ങളും നമ്മൾ ചെയ്യണം അല്ലെ. സാധന ഭക്തി എന്ന് പറയും നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ പ്രക്രിയകൾ നമ്മൾ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ എവിടെ എത്താ? ഭഗവാന്റെ അവസാനമേ പരപുരുഷൻ അത്യന്ത ലക്ഷ്യത്തിൽ അറിയ, പ്രവർത്തിക്കുക, എത്താം. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 3 കാര്യങ്ങളാണ്. അറിയ, പ്രവർത്തിക്കുക, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താം. അടുത്ത ശ്ലോകം. ഓക്കെ, അപ്പൊ ഒരു സെക്കൻഡ് ഇത് ഒന്നുകൂടെ പറയാനുണ്ട്. ഇതില് മനുഷ്യർക്ക് വേണ്ട വിധം ജീവിതം നയിച്ച് സ്വഭാവനമായ ഭഗവധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങളാണ് വേദങ്ങൾ നൽകുന്നത്. നമുക്ക് മനുഷ്യ ജീവിതം എങ്ങനെ, ധന്യമായ ഒരു മനുഷ്യ ജീവിതം എങ്ങനെ നമ്മൾ കൊണ്ടുപോകാം, അങ്ങനെ നമ്മളെ പതുക്കെ നമ്മളെ സ്വധാമത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് ചതുരാശ്രമവും ചതുർവർണ്ണങ്ങളൊക്കെ അതിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഓരോ ഗ്രൂപ്പുകാർക്കും രജോ ഗുണമുള്ളവർക്ക് അവരുടേതായ ആരാധനക്രമങ്ങൾ, തമോ ഗുണമുള്ളവർക്ക് ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ ദേവത സങ്കല്പങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിലേക്ക് ആർജിക്കാം. അതേ രീതിയിലേക്ക് നമ്മൾ ഉയർന്ന് പതുക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി പതുക്കെ നമ്മൾ ഉയരണം. മനുഷ്യർക്ക് വേണ്ട വിധം ജീവിതം നയിച്ച് സ്വഭാവനമായ ഭഗവത്ധാം തിരിച്ചെത്താൻ പറഞ്ഞു. പരമദിവ്യത്വം പുരുഷനായ കൃഷ്ണനെ പറ്റിയുള്ള അറിവ് നമുക്ക് വേദങ്ങളിലൂടെ ഉണ്ടാകുന്നു. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ വേദങ്ങളുടെ അറിവ് വേദങ്ങളിലൂടെ നമുക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പറ്റിയാണ്. വാസുദേവനെ അവതരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് വേദാന്ത സൂത്രവും രചിച്ചത്. വ്യാസദേവനാണ് അല്ലെ, അത് ഭഗവാന്റെ തന്നെ അവതാരമാണ് നമുക്കറിയാം. അപ്പൊ വ്യാസദേവനായി അവതരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് വേദാന്ത സൂത്രം രചിച്ചത്. അപ്പൊ ഭാഗവതത്തിൽ ചേർത്തിട്ടുള്ളതും വ്യാസകൃതവുമായ വേദാന്ത സൂത്രഭാഷ്യം ആ കൃതിയെ ശരിയായ അറിവ് നൽകുന്നു. ഭാഗവതത്തെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഭാഗവതത്തിൽ ചേർത്തിട്ടുള്ളതും വ്യാസകൃതവുമായ വേദാന്ത സൂത്രഭാഷ്യം ആ കൃതിയെ ശരിയായ അറിവ് നൽകുന്നു. ബദ്ധനായ ജീവാത്മാവിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള ഭക്ഷ്യ വിഭാഗങ്ങൾ സൃഷ്ടിക്കുകയും അവയെ ഉദരാഗ്നി ദഹിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കർമ്മങ്ങൾക്ക് സാക്ഷിയായി നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ പറ്റി പറഞ്ഞാണ് നമ്മൾ അൾട്ടിമേറ്റ് പറഞ്ഞ് ഇത്രയും വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഭഗവാൻ നമുക്ക് വേണ്ടി പതുക്കെ ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുവരാം. അതിന്റെ നിർദ്ദേശങ്ങളാണ് വേദങ്ങളിലുള്ളത്. എങ്ങനെയാണ് ഭഗവാനിലേക്ക് നമ്മളെ പോലുള്ള വ്യക്തികളെ അടുപ്പിക്കുക. ഓക്കെ, അടുത്ത ശ്ലോകം. ദ്വിമാ പുരുഷാ ലോകേ ശരാ ഏവ ജാ ശര സർവാണി ഭൂതാനി കൂടോസ്തക്ഷര ഉച്യതേ
പുരുഷന്മാർ രണ്ടു വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്കെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. കൃഷ്ണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാവിമോ പുരുഷോ ലോകേ ശരാശ്ച അക്ഷര ഏവ ച ശര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് തെറ്റ് പറ്റാവുന്നവരും, ഭഗവാനെ പറ്റി പറഞ്ഞാണ്. ഭഗവാൻ എന്നല്ല, നമ്മൾ എല്ലാവരും ജനറൽ ആയിട്ട് പറയുമാണ് തെറ്റ് പറ്റാവുന്നവരും തെറ്റ് പറ്റാത്തവരും. ഭൗതിക ലോകത്തിൽ ഉള്ളവർക്ക് തെറ്റ് പറ്റിയിരിക്കും. എനിക്ക് തെറ്റൊന്നും പറ്റില്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം ഭൗതിക ലോകത്തില് തെറ്റ് പറ്റാത്ത ഒരാളും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മള് ചെറിയ കുട്ടിയാണ്, നടക്കുമ്പോൾ വീണിരിക്കും. അത് ഞാൻ വീഴില്ല എന്ന് ആ ചെറിയ കുട്ടിക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് സൃഷ്ടി. നമ്മൾ വീണിരിക്കും, നമുക്ക് തെറ്റ് പറ്റിയിരിക്കും. തെറ്റ് പറ്റി എന്ന് വിചാരിച്ച് ഞാൻ തെറ്റ് പറ്റുമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ ഇരിക്കല്ല. ആ ചെറിയ കുട്ടി എണീറ്റ് നടക്കുന്ന പോലെ നമ്മൾ എണീറ്റ് നടന്നിരിക്കണം. അതാണ് പറഞ്ഞത്. അത് എല്ലാ രീതിയിൽ ചിന്തിച്ചാലും ഇതിൽ പല ഉപദേശങ്ങള് എല്ലാ വ്യക്തികൾക്കും എല്ലാ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാം. നമുക്ക് തെറ്റുകൾ പറ്റിയിരിക്കും, നമ്മൾ മുന്നോട്ട് പോവാം. വളരെ സിമ്പിൾ ആയിട്ട് പോസിറ്റീവ് നോട്ടാണ് പറയുന്നത്. അല്ല, നമ്മൾ ആത്മീയ ലെവലിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ആത്മീയമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് പല സ്ഥലങ്ങളിൽ നമുക്ക് വീഴ്ച പറ്റാം. അതിന്റെ അർത്ഥം അത് നിർത്താനല്ല, നമ്മൾ എന്നത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ് അത് വീഴ്ച എന്നുള്ളത്. ആധ്യാത്മിക ലോകത്തുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റിയില്ല. ആത്മീയ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആത്മീയ ലോകത്തുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അവർ തെറ്റ് പറ്റാത്ത കാരണമാണ് അവിടെ നമുക്ക് തെറ്റ് പറ്റിയ കാരണമാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അതിന് വ്യത്യാസം. ശര സർവാണി ഭൂതാനി, എന്തുകൊണ്ട് അവർക്ക് വീഴ്ച പറ്റാം എന്നർത്ഥം. ഭഗവാന് അവർക്കും വീഴ്ച പറ്റാം എന്നർത്ഥം. ഭഗവാനോട് ഏകീഭവിച്ചിട്ടുള്ളവർക്ക് വീഴ്ച ഇല്ലാത്തവരാണ്. ഭൗതിക ലോകത്തിലുള്ളവർക്ക് വീഴ്ച പറ്റാം, ഭഗവാനായിട്ട് ഏകീകരിച്ചുള്ളവർക്ക് വീഴ്ച പറ്റില്ല. ശര സർവാണി ഭൂതാനി, ആദ്യമ സൃഷ്ടിയായ ബ്രഹ്മാവ് മുതൽ ചെറിയ ഉറുമ്പ് വെള്ളമുള്ള ജീവാത്മാക്ക് ശരീരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭൗതിക സത്തയുടെ സമ്പർക്കത്തിന് കാരണം ശരങ്ങളാണവ. അധ്യാത്മിക ലോകമായിട്ട് ജീവാത്മാർക്ക് എന്നും മുക്തരും ഏകീകൃത ഭൂതരുമാണ്. വീണ്ടും പറയാണ് നമുക്ക് അല്ലെ, ബ്രഹ്മാവ് മുതൽ ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവിതത്തിന് ശാരീരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളിപ്പോ ആ ചെറുപ്പത്തിലെ ശരീരമല്ല ഇപ്പോഴത്തെ ശരീരം. നാളെ വേറെ ശരീരം, ഷേപ്പ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ വളരെ ചെറിയ കുട്ടീനെ കണ്ട് നമ്മൾ 50 വർഷം അല്ലെ 40 വർഷം കഴിഞ്ഞിട്ട് അയാളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവോ? ഇല്ല. ശരീരം മാറിയിട്ടുണ്ടാവും, നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അപ്പൊ അതാണ് അത് തന്നെയാണ് ബ്രഹ്മ മുതൽ ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവജാലങ്ങൾ ശരീര മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത്. ശരിക്കും നമ്മുടെ ശരീരം നമുക്ക് മാറാത്തതൊന്നേ ഉള്ളൂ, നമ്മുടെ ആത്മീയ ശരീരം മാത്രമേ ഉള്ളൂ. വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ശരീരങ്ങൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കും. നമ്മളെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രീതി തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. പിന്നെ ഈ ശരീരം മാറുന്നതിന് നമ്മൾ എന്തിനെ പിടിച്ചു നിർത്തുന്നത്? നമ്മൾ എന്ത് ചെയ്താലും ശരീരം മാറിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ചെറുപ്പത്തിലെ ശരീരം വലുതാവുന്നവർ മാറി ഏജ്ഡ് ആവുന്നവർ മാറി നിർത്താണ്. നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത ജന്മം കിട്ടുമ്പോഴോ വേറൊരു ശരീരമാണ് കിട്ടുന്നത് അല്ലെ. പിന്നെ ആ ശരീരവും മാറാണ്. ഇതാണ് പറഞ്ഞ ഉറുമ്പ് തൊട്ട് ബ്രഹ്മാവ്. അപ്പൊ ഉറുമ്പ് തൊട്ട് ബ്രഹ്മാവ് എന്ന് പറഞ്ഞ പോലെ അതിന് ഒരു നിലനിൽപ്പില്ല, ആ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ വേറെ രീതി പറഞ്ഞ ബ്രഹ്മാവിന് ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവിന്റെ ശരീരവും ഉണ്ട്, ബ്രഹ്മാവിന്റെ ശരീരവും മാറിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു രൂപം, ശരിയായ രൂപം, നമ്മുടെ സ്വരൂപം എന്ന് പറഞ്ഞത് നമ്മളെ ആത്മീയ സ്വരൂപമാണ്. അല്ലാണ്ട് നമുക്ക് ഭൗതിക സ്വരൂപം ഇല്ല. അതിന് പറയും, ഇപ്പൊ നമ്മളെ ശരീരം 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ 20 വർഷം കഴിഞ്ഞ് നമ്മൾക്ക് തന്നെ മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് എന്താ, നമ്മുടെ ശരീരം പെർമനന്റ് ആണോ? അല്ല, നമ്മൾ ഡെയിലി ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുപോലെ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ. തെറ്റുകൾ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതകൾ മാത്രമാണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. നാളെ ഇല്ലല്ലോ നമുക്ക്, ചൊവ്വ ബുധൻ പിന്നെ വെള്ളി ശനി അല്ലെ. വെള്ളിയാഴ്ച ഓണായതുകൊണ്ട് ക്ലാസ് ഇല്ല.
ക്ലാസ് ഇല്ല. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു നമുക്ക് ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നാണ് അതിനകത്ത് ഈ 13-ാം അധ്യായത്തിലെ 5-ാമത്തെ ക്വസ്റ്റ്യനില് എ എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പ്രക്രിയയുടെ തുടക്കമായി കണക്കാക്കുന്നത് ഏത് ഇനമാണ്? 13-ാമത്തെ ചാപ്റ്ററിലെ 5-ാമത്തെ ക്വസ്റ്റ്യൻ അതിൽ എ എന്ന് പറഞ്ഞ് അറിവിന്റെ പ്രക്രിയ. കട്ടായി പോകണം. മാതാജി ഒരു കാര്യം ചെയ്യാം, അതൊന്ന് ഗ്രൂപ്പിൽ ഇട്ടിരിക്കും, പേസ്റ്റ് ചെയ്തോണ്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് പറയാം. പ്രഭു എനിക്ക് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് അയച്ചു, എനിക്ക് അയച്ചെന്നോ? ശരി പ്രഭു. പ്രഭു അതുപോലെ തന്നെ ഈ നമ്മുടെ 13-14 ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ട് പിന്നെ 15-ാമത്തെ അധ്യായത്തിൽ ഒന്നുമില്ല ക്വസ്റ്റ്യൻ. അത് ക്വസ്റ്റ്യൻ പേപ്പർ എന്നാലും മിസ്സായതാണോ? അത് ഞാൻ ചോദിക്കണം. 15-ാമത്തെ അധ്യായല്ലേ? 15-ാമത്തെ അധ്യായത്തിന്റെ മറ്റേ ഇട്ടിട്ടുണ്ട്. അത് ഇത് ഇട്ടിട്ടുണ്ട്. 15-ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ മാത്രം ഇട്ടിട്ടുണ്ട്. ആ ഫോർവേഡ് ചെയ്തേക്കണതാണോ? അതാണ് 15-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരി. ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് മാതാജി ഒന്ന് വിട്ടിരിക്കും. എന്റെ മാതാജി പറഞ്ഞ് ക്ലിയർ ആവുന്നില്ല. ഹരേഷം വിട്ടിരിക്കാം. നിങ്ങൾ ഡിസ്കഷൻ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യും. എന്നിട്ട് എന്നെ പറ്റില്ല എന്ന് വെച്ചാൽ വിട്ടാൽ മതി. അപ്പൊ ഞാൻ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ വിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തുതരാം, കുഴപ്പമില്ല. ഹരേഷ്, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇത്ര പറഞ്ഞ ശ്ലോകത്തില്? ഓക്കെ, ശരി. അപ്പൊ ഒന്ന് നിർത്താം. പഞ്ചകൽപരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പൂവാദിക്ക് ചതുർദേവിക്ക്. ഒരു ഡൗട്ട്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആരെങ്കിലും പ്രഭുക്കന്മാര് ആരെങ്കിലും മാംഗ്ലൂരിൽ ഒരു സർവീസ് വന്നിട്ടുണ്ട്, ആചാര്യന്മാര് വരുന്നുണ്ട് അവിടെ കംപ്ലീറ്റ് സൗത്ത് ഇന്ത്യൻസ്. അപ്പൊ അവർക്ക് അവിടെ അവരെ സർവീസ് ആചാര്യന്മാര്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ വലിയ വലിയ ആചാര്യന്മാര് വരുന്നുണ്ട്. അപ്പൊ പ്രഭുക്കന്മാർക്ക് 2 ദിവസത്തെ അവിടെ എല്ലാതും ഉണ്ട്, സൗകര്യമുണ്ട്, പ്രസാദം എല്ലാതും ഉണ്ട്, പോണ ചാർജ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. ഓക്കെ, ഉണ്ടെങ്കിൽ ഇന്റിമേറ്റ് ചെയ്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രഭു പ്രണാം. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.